ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ലെറ്റ്സ് എക്സ്പ്ലോർ വാൽപ്പാറ എന്ന സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സീരീസിലൂടെ നമ്മൾ വാൽപ്പാറയിലെ ഹിഡൻ പ്ലേസുകളെല്ലാം എക്സ്പ്ലോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു മൂന്നാമത്തെ എപ്പിസോഡിൽ ചിന്ന കലാർ വാട്ടർഫോൾസിലെ വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാൽപ്പാറയിലെ തന്നെ ഒരു അടിപൊളി വാട്ടർഫോളാണ് ഇത്. അധികം ആളുകളൊന്നും ഇവിടെ എത്തപ്പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഈ ഒരു വാട്ടർഫോളും സന്ദർശിക്കാൻ മറക്കരുത്. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത് കേട്ടോ. മാത്രമല്ല, വാൽപ്പാറയിലെ മറ്റു ഹിഡൻ സ്പോട്ടുകളുടെ വീഡിയോയും നമ്മൾ ഫുൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.